ശരണ്യ പൊൻവണ്ണൻ. ഈ പേര് മലയാളികൾക്കെല്ലാം പരിചിതമാണ്. പരിചിതമായത് ഒരുപാട് സിനിമകളിലൂടെ, തമിഴ് സിനിമകളിലൂടെ, മലയാളം സിനിമകളിലൂടെ. ദേശീയ അവാർഡ് ജേതാവ് കൂടിയാണ് ശരണ്യ പൊൻവണ്ണൻ. മറ്റാർക്കും അധികമാർക്കും അറിയാത്ത ഒരു കാര്യം കൂടിയുണ്ട്, മലയാളം നന്നായി സംസാരിക്കും ശരണ്യ പൊൻവണ്ണൻ. ഇന്ന് ശരണ്യ പൊൻവണ്ണനാണ് നമ്മുടെ അതിഥി. സ്വാഗതം. അപ്പൊ നമുക്ക് മലയാളത്തിൽ തന്നെ ഞാൻ സംസാരിക്കാം. പറഞ്ഞോളൂ, ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല. ഇതുവരെയുള്ള ഈ കരിയറിനെ എങ്ങനെയാണ് കാണുന്നത്? കരിയറിനെ എന്ന് പറയുമ്പോൾ ഒരു ഒരു വലിയൊരു ബ്രേക്ക് എടുത്തു ഇടയ്ക്ക് വെച്ച്, പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചു വന്നു, വിവാഹശേഷം തിരിച്ചു വന്നു, തിരിച്ചു വന്ന് ദേശീയ അവാർഡ് വാങ്ങി. ആക്ച്വലി പ്ലാനിങ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ആദ്യം 87 നായകൻ വന്നപ്പോൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, വലിയ ഹീറോയിൻ ആകണം, കുറേ ഹീറോസിൻ്റെ കൂടെ അഭിനയിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. നായകൻ കഴിഞ്ഞപ്പോൾ കുറേ കുറച്ച് പിക്ചേഴ്സൊക്കെ സൈൻ ചെയ്തു. പക്ഷെ അങ്ങനെ ഭയങ്കര ഒരു പീക്ക് സ്റ്റാർ വലിയ വലിയ ഹീറോസോടെ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. നായകൻ ബിഗ് ബ്ലാസ്റ്റ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഇറ്റ് വാസ് സ്ലോ. അത് കഴിഞ്ഞ് ഞാൻ അർത്ഥം ഓൾസോ വാസ് എ ബിഗ് ബ്ലാസ്റ്റ് ഇൻ മലയാളം, അതും ആദ്യത്തെ പടമായിരുന്നു, അതുകൊണ്ട് നന്നായിരുന്നു അത്. അത് കഴിഞ്ഞ് കുറച്ചങ്ങ് സ്ലോ ഡൗൺ ആയി, പിന്നെ കല്യാണമായി, അത് കഴിഞ്ഞ് കുട്ടികളായി. അപ്പോൾ ഒരു 5-6 ഇയേഴ്സ് ബ്രേക്കായി. അപ്പോഴായിരുന്നു എനിക്ക് കെ ബാലചന്ദർ സാറിൻ്റെ ഡോട്ടർ ഇൻ ലോ ഗീത കൈലാസം മിൻബിംബങ്ങളുടെ അവരുടെ കമ്പനിയിൽ വീട്ടിട്ട് വീട് ലൂട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയൽ അഭിനയിക്കാനാണ് എന്നെ ആദ്യമായിട്ട് വിളിച്ചത്. അപ്പം ഞാനിങ്ങനെ കുട്ടികളെ നോക്കണം, സൺഡേ വരാൻ പറ്റില്ല, 9-6 ആണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെയാണ് പോയത്. ആൻഡ് അത് തുടങ്ങിയത് ഒരു ഫൺ, ജസ്റ്റ് ലൈക്ക് ഫൺ, ഒരു പോക്കറ്റ് മണി, അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. സോ അല്ല, എനിക്കത് വലിയ ഭാവിയുണ്ട്, ഞാൻ ഇനി ഒരു വലിയ ആർട്ടിസ്റ്റ് അങ്ങനെ ഒരു വിചാരമില്ലായിരുന്നു. സോ ചുമ്മാ പോകും, ഓഫീസിൽ പോകുന്ന മാതിരി പോകും, ജോലിയും വരും, പിന്നെ പിള്ളേർ നോക്കും, സൺഡേ ആൻഡ് ഹോളിഡേ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ആ സീരിയൽ വലിയൊരു ഹിറ്റായി, എനിക്കൊരു നല്ല കോമഡി ഇമേജ് ഒന്ന് ക്രിയേറ്റ് ആയി, അതൊരു കോമിക്കൽ ഇതായിരുന്നു. അത് കഴിഞ്ഞ് പതുക്കെ ദേവർ കോളിംഗ് മീ ഫോർ സപ്പോർട്ടിംഗ് റോൾ ആസ് എ മദർ സ്ട്രെയിറ്റ് അവേ. സിസ്റ്റർ ഒന്നും എന്നെ വിളിച്ചേ ഇല്ല ആരും, സ്ട്രെയിറ്റ് അവേ മദർ. അപ്പം എനിക്കപ്പോൾ എന്താ ഓർത്തു വെച്ചാൽ, യങ് ആണ്, ഞാൻ മദർ ചെയ്യാൻ പാടില്ല, അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ലായിരുന്നു. ഐ തോട്ട് മദറെങ്കിൽ മദർ, അങ്ങനെ ചെയ്ത് ഞാൻ തുടങ്ങിയതാണ്, ലൈക്ക് ഫൺ അഗെയിൻ. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം ചെയ്തത് വിക്രം കുമാറുടെ മൂവി ആയിരുന്നു, അലൈ എന്ന് പറഞ്ഞ ചിമ്പു ആയിരുന്നു അതിൻ്റെ ഹീറോ. വിക്രം കുമാർ ഈസ് എ വെരി ബിഗ് ഡയറക്ടർ നൗ, ദാറ്റ് വാസ് ഹിസ് ഫസ്റ്റ് ഫിലിം വിക്രം കുമാറിൻ്റെ. തൃഷ ആൻഡ് ചിമ്പു ആയിരുന്നു, ചിമ്പുയുടെ അമ്മയായിട്ടായിരുന്നു ആദ്യം. അപ്പോൾ വിക്രം പറഞ്ഞത് എൻ്റെ അടുത്ത് ഐ വോണ്ട് എ ബ്യൂട്ടിഫുൾ മദർ, ഇങ്ങനെയാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ എനിക്ക് ദാറ്റ് വാസ് വെരി എൻകറേജിങ്, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓക്കെ, ബ്യൂട്ടിഫുൾ മദർ, ഡൈ ഒന്നും വേണ്ട, യങ് മദറാണ്, നല്ലോണം ഡ്രസ്സ് ചെയ്തോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് അങ്ങനെ ഐ എൻജോയ്ഡ് വർക്കിംഗ് ദാറ്റ് ഫിലിം. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ലൈക്ക് റാം തവമായി തവമിരുന്ന് വാട്ട് ഹാപ്പൻ വാസ് താനേ ഇൻ ലൈക്ക് ഗോഡ് വാസ് ലൈക്ക് പുഷിങ് മീ ഇൻ ടു എ നൈസ് പാത്ത്. ബട്ട് വാട്ട് ഹാപ്പൻ വാസ് ഓരോ പടം എനിക്ക് എം ടൻ മകൻ, റാം തവമായി തവമിരുന്ന് എല്ലാം എനിക്ക് കണ്ടിന്യൂസ് ഫിലിം ഫെയർ അവാർഡ്സ് കിട്ടി. 2004, 2005, 2006 അങ്ങനെ എവറി ഇയർ ഐ വാസ് ഗെറ്റിംഗ്. സോ എന്ത് പറ്റുന്ന വെച്ചാൽ ഒരു കരിയറിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു 10-15 ഫിലിംസ് നമുക്ക് കണ്ടിന്യൂസ് ഹിറ്റാവുമ്പോൾ നമ്മൾ അങ്ങനെ ഫൗണ്ടേഷൻ അങ്ങ് പ്ലേസ് ആയി സെറ്റാവും. ഞാനിപ്പോൾ എന്നെ വിളിക്കുന്ന എപ്പോഴും തമിഴ് സിനിമയിൽ എനിക്കൊരു ശരിക്കൊരു ദേവ് ഗിവൻ മീ എ നൈസ് സിംഹാസനം, ഐ ഷുഡ് സേ, യു നോ, ദേവ് മേഡ് മീ സിറ്റ്. സോ ഇപ്പോൾ ഇനി ഞാൻ പടം ചെയ്യുന്നു, ഞാൻ പടം ചെയ്യുന്നില്ലെങ്കിലോ, വാട്ട് എവർ ഇറ്റ് ഈസ്, ഞാൻ എനിക്കുള്ള പൊസിഷൻ ആരും ഇങ്ങനെ ലൈക്ക് ദേ വിൽ നോട്ട് പുഷ് മീ ഔട്ട്. ശരണ്യ പൊൻവണ്ണൻ ആ ലൈ അങ്ങനെ ഒരു എനിക്ക് അവരായിട്ട് എനിക്ക് കൊടുത്തിട്ടുള്ള ഒരു സ്ഥലമാണിത്. അത് ഗോഡ്സ് ഗ്രേസ്, ഇത് സത്യം പറഞ്ഞാൽ ഇറ്റ്സ് ഗോഡ്സ് ബ്ലെസ്സിങ്സ്. അപ്പോൾ ഈ ഡയറക്ടറുടെ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നു, പക്ഷേ എങ്കിലും ഡയറക്ടറുടെ മാത്രം ആർട്ടിസ്റ്റാണ്, നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ അങ്ങനെ തോന്നില്ല. എന്നുവെച്ചാൽ ഒരുപാട് ഇന്നോവേഷൻസ് കയ്യിൽ നിന്ന് ഒരുപാട് ഇത് വരുന്നത് പോലെ തോന്നും, കയ്യിൽ നിന്ന് പോലെ. അതായത് ഓരോ എക്സ്പ്രഷൻ, ചെറിയ ചെറിയ എക്സ്പ്രഷൻസ് ഒക്കെ ഡയറക്ടേഴ്സ് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. അത് ഞാൻ ചിലപ്പോൾ എൻ്റെ മക്കളെടുത്ത് എൻ്റെ മക്കൾ ഇങ്ങനെ കളിയാക്കും എന്നെ ചില ഇതൊക്കെ പറയുമ്പോൾ. അപ്പം ഞാൻ പറയും, ചിലപ്പോൾ ഇനി ഞാൻ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്, എനിക്ക് മക്കളെ ഭയങ്കര ഇഷ്ടമാണ്, ആൻഡ് ഞാൻ ഭയങ്കര ഒരു ജോളി മോമാണ്, ആൻഡ് വെരി പൊസസീവ് അബൌട്ട് മൈ ചിൽഡ്രൻ. അവരെങ്ങനെയാണ്, എന്താ കഴിക്കുക, എന്താ ഡ്രസ്സ് ചെയ്യുന്നത്, എവിടെ പോകുന്നത്, എവിടെ വരുന്നത്, അവർ പറയുന്നതേ ഞാൻ കേൾക്കുള്ളൂ. എനിക്ക് പിള്ളേർ പറയുന്നതേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബാക്കിയല്ല. അവരെന്ത് ചോദിച്ചാലും ഓക്കെ, അവരെന്ത് പറഞ്ഞാലും ഓക്കെ, ഇങ്ങനെയാണ് എൻ്റെ മെൻറ്റാലിറ്റി. പക്ഷേ ഞാൻ ഡിസിപ്ലിനൊക്കെ ഉണ്ട്, ഇങ്ങനെ എണീക്കണം, ഇങ്ങനെ വീട് ക്ലീൻ ആയിട്ട് വെക്കണം, പഠിക്കണം, അതൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ ജോയ് ഒന്നിനും ഞാൻ ബ്ലോക്ക് ചെയ്യൂല. ക്ലീൻലിനെസ് ഭയങ്കര ക്ലീൻലിനെസ് ഫ്രീക്കാണ്. അവരെയും ഡിസിപ്ലിൻ ആക്കും, പിന്നെ ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യണം, ഹോംവർക്ക് ചെയ്യണം, കൊച്ചിലെ മുതൽ അതൊക്കെ എനിക്ക് ഭയങ്കര ചിട്ടയൊക്കെയാണ്. പക്ഷെ അവര് ഇങ്ങനെ അവരുടെ റൂട്ടിൽ ഇങ്ങനെ വിട്ട് ഞാൻ ഇങ്ങനെ അവരുടെ കൂടെ നടക്കുമ്പോഴേ അവർ നമ്മൾ പറയുന്നതും കേൾക്കും. സോ അങ്ങനെ ഞാൻ ഈ മക്കളെടുത്ത് വീട്ടിലിരിക്കുന്നത് അങ്ങനെ എനിക്ക് ഇറ്റ്സ് കമ്മിങ് ഔട്ട് ഓൺ സ്ക്രീനോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നും. ഒട്ടും ക്യാമറ കോൺഷ്യസ് ആയി അല്ല, അതില്ല, ക്യാമറ കോൺഷ്യസ് ഇല്ല.
സ്റ്റേജ് ഫിയർ ഇല്ല, അത് കൊച്ച് ഐ തിങ്ക് ദാറ്റ്സ് ഗോഡ്സ് ഗ്രേസ് അഗൈൻ. അതൊന്നുമില്ല, എല്ലാ പടത്തിലും ഹീറോയിൻ്റെ മദറായിട്ടാണ്, ഹീറോയിൻ്റെ അമ്മയായിട്ട് എനിക്ക് ഐ തിങ്ക് വൺ ഓർ ടുവേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ആൻഡ് ഹീറോസിൻ്റെ അമ്മയായിട്ടാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ എനിക്ക് അവരെ എൻ്റെ മോനായിട്ട് തന്നെ തോന്നും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കൂടെ അഭിനയിച്ച ഹീറോസിൻ്റെ അമ്മയായിട്ട് ഞാൻ ചെയ്യത്തേയില്ല. എനിക്കെന്തോ സൈക്കോളജിക്കലി എനിക്ക് അവരെ എനിക്ക് മോനായിട്ട് കാണാൻ പറ്റാതെ പോവോ. ഇപ്പോൾ പ്രോബബ്ലി എന്നെക്കാട്ടിലും അവർ മൂത്തവരായാലും എൻ്റെ കൂടെ അവർ ഹീറോ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. എനിക്ക് ഏജല്ല പ്രോബ്ലം, മെന്റൽ ബ്ലോക്ക്. ഞാൻ അവരോട് ഹീറോയിനായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ലാലേട്ടൻ്റെ കൂടെ അമ്മയായിട്ട് ചോദിച്ചു മലയാളത്തിൽ എനിക്ക് പറ്റുന്നില്ല, കാരണം എനിക്ക് ലാലേട്ടൻ ഒരു ഹീറോ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. സോ ഐ എം നോട്ട് ഏബിൾ ടു, ദാറ്റ്സ് എ മെന്റൽ ബ്ലോക്ക് ആക്ച്വലി. ഇപ്പം ഞാൻ കുപ്രസിദ്ധ പയ്യനെ ടൊവിനോടെ എനിക്ക് എന്തൊരു കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് ശരിക്കും എൻ്റെ മോനെ ഇത്രയ്ക്ക് അതിൽ എൻ്റെ മോനല്ല, പക്ഷെ എന്നാൽ എനിക്ക് എൻ്റെ മോൻ, അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്പോണ്ടേനിയസ് ആക്ട്രസ് ആണ്. ശരിക്കും പറഞ്ഞാൽ മലയാളം ഇൻഡസ്ട്രിയാണ്, ഐ എം അഡിക്റ്റ് ടു മലയാളം മൂവീസ്. അതിലുള്ള ക്യാരക്ടേഴ്സ് എല്ലാവരും ഇങ്ങനെ അഭിനയിക്കുന്ന എല്ലാ പടങ്ങളും നോക്കും, ഹിന്ദി മൂവീസ്, എവറിഥിങ് വെയർ ദർ ഇസ് എ ലോട്ട് ഓഫ് ഇമോഷൻ, ഫൺ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഒബ്സർവ് ചെയ്യും. സോ അതിലെന്തെങ്കിലുമൊക്കെ നമ്മൾ കോപ്പി ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ഓർത്ത് വെക്കും. സോ സംടൈംസ് അതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഡയറക്ടർ ചോദിക്കും, അതൊക്കെ ഉണ്ട്. നോട്ട് ദറ്റ് ഐ അബ്സല്യൂട്ട്ലി ഡോണ്ട് ഡു എനി ഹോം വർക്ക്, നോട്ട് ദറ്റ് ഐ അബ്സല്യൂട്ട്ലി ഐ എം കെയർലെസ്, അങ്ങനെയല്ല. വാട്ട് ഐ എം സെയിങ് ഇസ് ഇറ്റ്സ് നോട്ട് പ്ലാൻഡ്, ഭയങ്കര പ്ലാൻഡും അല്ല. ഇറ്റ് സംടൈംസ് ഹാപ്പൻസ് ഓൺ ഇറ്റ്സ് ഓൺ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡയറക്ടർ ഹാപ്പി ആയാൽ. ഞാൻ ആ ഷോട്ട് കഴിയുമ്പോൾ ഐ വിൽ പീപ്പ് ടു സീ ഹൗ ഹിസ് ഫേസ് ഇസ്. ഇപ്പോഴും ഞാൻ ഐ എം ലൈക്ക് എ ചൈൽഡ്. എന്നെ കാട്ടിലും ചെറിയ വയസ്സുള്ള ഡയറക്ടേഴ്സ് ഒരുപാട് പേരോടോട് ഞാൻ വർക്ക് ചെയ്തിരുന്നു. എന്നാലും എനിക്ക് അവരെൻ്റെ ഗുരു മാതിരിയാണ്. ഞാൻ അവർ ആക്ട് ചെയ്ത് ഷോട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ നോക്കും അവരുടെ എക്സ്പ്രഷൻ. അവർ മോണിറ്റർ നോക്കുമ്പോൾ അവർ ചിരിച്ചാൽ ആ അപ്പോൾ ഈ സീൻ തന്നിട്ടുണ്ട്, അവർ കരഞ്ഞാൽ ഓക്കെ ആ സീൻ, അങ്ങനെയാണ് എനിക്ക്. സോ ഞാൻ പറയും അവർ ഓക്കെ പറയുന്ന സൗണ്ട് വരെ ഞാൻ ഐ വിൽ വൺ ഓക്കെ, നല്ലോണം ഓക്കെ പറഞ്ഞാൽ ഐ എം ഹാപ്പി. ആ ഓക്കെ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് അയ്യോ യോ ഓക്കെ ഇസ് നോട്ട് നൈസ്, ഞാൻ ഡു വൺസ് അഗെയിൻ, അങ്ങനെ തോന്നും. സോ ഐ എം വെരി അഡിക്റ്റഡ് ടു ദ ഡയറക്ടേഴ്സ് മൂഡ് ആൻഡ് എക്സ്പ്രഷൻസ്. മലയാളത്തിൽ അപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള ഡയറക്ടർ അല്ലെങ്കിൽ ഫേസസ് ആരാണ്? ആക്ടേഴ്സ് ഐ എം ലാലേട്ടൻ ഫാൻ, ആൻഡ് ഓഫ് കോഴ്സ് മമ്മൂക്കാസ് ഫാൻ ഓൾസോ. യായാ ആൻഡ് പ്രാഞ്ചേട്ടൻ സെയിൻറ്റ് ആണോ, ലൈക്ക് ഐ വാസ് ലൈക്ക് I'm mad I'm on that movie. അതൊക്കെ എത്ര വർഷം കാണുന്നുണ്ട്. സോ മമ്മൂക്ക ആൻഡ് മോഹൻലാൽ ലാലേട്ടൻ ആണ് ഓൾ ഐ ലവ് ആക്ച്വലി. യങ്ങർ ഗൈസ് ഐ ലൈക്ക് നിവിൻ, ഐ ലൈക്ക് ടൊവിനോ, ഐ ലൈക്ക് ദി യങ്ങർ ജനറേഷൻ, ഐ ലൈക്ക് ബിജു മേനോൻ വെരി മച്ച്, ആൻഡ് ഓൾ ദ ക്യാരക്ടർ സ്റ്റാർസ്. ഐ എം നോട്ട് ഒന്ന് പറഞ്ഞ് ഒന്ന് വിട്ടുപോയരുത്. എനിക്ക് എല്ലാ ക്യാരക്ടർ ആ സപ്പോർട്ടിംഗ് സ്റ്റാർസിനും ഇഷ്ടമാണ് മലയാളത്തിൽ. മലയാളത്തിനോട് ഇച്ചിരി കൂടുതൽ ഇഷ്ടമുണ്ടോ? കൂടുതൽ ഇഷ്ടമാണ്. ഐ തിങ്ക് സംതിങ് ഈസ് റോങ്. ഐ ഡോ എപ്പോഴും ഞാൻ ടി വി ഇട്ടാൽ ആദ്യം ഇടുന്നത് മലയാളം ചാനൽസാണ്. സോ വെൻ വി ഹാവ് ദർ നെറ്റ് ഓർഡർ യു നോ, ഇറ്റ് സ്റ്റാർട്സ് വിത്ത് ഏഷ്യ നെറ്റ്, ദെൻ ഇറ്റ് ഗോസ് ടു സൂര്യ, ദെൻ ഇറ്റ് ഗോസ് ടു കൈരളി, ഇറ്റ് ഗോസ് ഓൺ ലൈക്ക് ദാറ്റ്, ആൻഡ് മൈ ഓർഡർ വിൽ ഗോ ലൈക്ക് ദാറ്റ്. ഐ കെനോട്ട് ഓൺ ദ തമിഴ് ചാനൽസ്. ഐ എം ലൈക്ക് അഡിക്റ്റഡ് ടു മലയാളം ചാനൽസ്. ഐ എം ഓൾവേസ് ലൈക്ക് ദാറ്റ്. ഐ ഡോണ്ട് വൈ, അൺലെസ് യുവർ ചാനൽസ് ആർ നോട്ട് ഇൻട്രസ്റ്റിംഗ് ടു മീ, ഓൺലി ഐ വിൽ ഗോ ബാക്ക് ടു ദ തമിഴ്. And my husband will drag me for that. And Lalettan's movie will be in minimum three, four channels. It will be his films. So, adil njan oru vaadu kaanada ethrundo. Because ella njan kandu kaanum. So, oru 10 prasham, idu 20 times, idu 15 times. Okay, idu oru 8 times illa. Appo idu nammal kaanum. Angane njan kaanune. How many times I've seen all the movies. Va malayalathil ini abhinayikkan ishtamulla oru actor aarana. Ammayayittu, allengil heroine aayittu. എല്ലാവരുടെ കൂടെ അഭിനയിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ഐ എം വെയിറ്റിംഗ് ആക്ച്വലി, ഇറ്റ്സ് ഓൺലി ദാറ്റ് എനിക്ക് എന്തെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു പടം, എന്തെങ്കിലും ഒരു ക്യാരക്ടർ അങ്ങനെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ചെയ്യുന്നെങ്കിൽ അതൊരു നല്ല റോളായിരിക്കും. ഞാൻ അഫ്കോഴ്സ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു തോന്നരുത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിനക്കറേ ഷീലാമ്മ റോളൊക്കെ അല്ലേ, എനിക്ക് അങ്ങനത്തെ റോളാണ് ചെയ്യുന്ന ഇഷ്ടം. എനിക്ക് ചെയ്ത ഇറ്റ് ഷുഡ് ബി വൺ ബ്ലോക്ക് ബസ്റ്റർ ബോംബ്, അങ്ങനെ ആയിരിക്കണം. ചെന്മേർക്ക് പർവ്വക്കാട്ട് ഞാൻ ചെയ്ത തമിഴ് പടം, അതിൽ എനിക്ക് 2010 ഞാൻ അതിൽ അമ്മയായിരുന്നു. ആ പടത്തിൽ എനിക്ക് അതിൽ നാഷണൽ അവാർഡ് ബെസ്റ്റ് ആക്ട്രസ് എന്നാണ് കിട്ടിയത്. സപ്പോർട്ടിംഗ് റോൾ അല്ല, ആടിപ്പാടി നടക്കുന്ന റോളുകൾ ഇഷ്ടമാണ്. അതാ ഞാൻ ചോദിക്കാൻ വന്നത്, ഹീറോയിൻ എന്ന് പറയുമ്പോൾ ആ ഒരു ബേസിക്സ്. എനിക്ക് ഞാൻ ഹീറോയിനായി ഇരുന്നപ്പോഴേ എനിക്ക് അങ്ങനത്തെ റോൾ കിട്ടിയിട്ടില്ല, ആടിപ്പാടി ചെയ്യുന്ന മാതിരി കിട്ടിയിട്ടേ ഇല്ല. പ്രോബബ്ലി എൻ്റെ ഇമേജ് വന്ന്
ഇറ്റ് വാസ് ലൈക്ക് ടു സട്ടിൽ ഐ ഡോ നോ വാട്ട്. എനിക്ക് അങ്ങനത്തെ റോൾസ് എനിക്ക് ശരിക്കും അങ്ങനെയൊക്കെ ആയിരുന്നു ഇഷ്ടം. നായകൻ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടു, എനിക്ക് നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ലല്ലോ. എനിക്ക് ഭാരതി രാജ സാറിന്റെ മൂവീസ് ഒക്കെ കാണുമ്പോൾ ഓർക്കും നല്ല ജുവലറി എല്ലായിട്ട് ദേവതമാരി മാക്സി ഒക്കെ ഇട്ട് അങ്ങനെ. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ റോൾ നമുക്ക് കിട്ടുമെന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ നായകനിൽ ഞാൻ ഈ ഒരു വൺ ഓൾഡ് കോട്ടൺ പാവാട ബ്ലൗസ് ഒക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അയ്യോ, അപ്പൊ ഞാൻ തീരെ കൊച്ചുമായിരുന്നു, ലൈക്ക് സം 18 years. ഐ വാസ് ലൈക്ക് വെരി അപ്സെറ്റ്, അയ്യോ എന്റെ ഫ്രണ്ട്സ് എല്ലാം ഇങ്ങനെ ബോറ് പാവാടയിൽ എന്നെ കാണുമല്ലോ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. വേറെ എന്തൊക്കെയാ ഹോബീസ്, ഇഷ്ടമുള്ള കാര്യങ്ങൾ സിനിമ അല്ലാതെ? അല്ലാതെ നല്ലോണം കുക്ക് ചെയ്യും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ്. നല്ലോണം കഴിക്കും, നല്ലോണം കുക്ക് ചെയ്യും, നല്ലോണം കഴിക്കും, വീടൊക്കെ വൃത്തിയായിട്ട് വെക്കും, കോലും ഒക്കെ ഇടും നല്ലോണം. പിന്നെ ഫേവറേറ്റ് എനിക്ക് എംബ്രോയിഡറി, പിന്നെ സൂയിങ് നല്ലോണം തയ്ക്കും ബ്ലൗസസും. ആ അതെ, സി ആക്ച്വലി അതെൻ്റെ പാഷനാണ്, എംബ്രോയിഡറി ആൻഡ് ടൈലറിങ് ഇസ് മൈ പാഷൻ. സോ അതങ്ങ് തയ്ക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ അമ്മ ഭയങ്കര തയ്യൽ എക്സ്പേർട്ടായിരുന്നു. ഞാൻ സ്കൂളും കോളേജൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ഡ്രസ്സസ് മുഴുവനും തയ്പ്പിച്ചത് മുഴുവനും അമ്മയായിരുന്നു. അമ്മ എന്നെ തയ്ക്കും പേഴ്സണലായിട്ട്, ടൈലറൊന്നും അല്ലായിരുന്നു, അമ്മ എന്നെ ചെയ്യുമായിരുന്നു. ക്രിസ്ത്യനാണ്. ഓരോ സൺഡേ ഞാൻ ചേർച്ച് പോകുമ്പോഴൊക്കെ എനിക്ക് ഒരു പുതിയ ഡ്രസ്സായിരിക്കും. അമ്മ അങ്ങനെ റെഡിയാ, സാറ്റർഡേ വൈകുന്നേരം ആയിരിക്കും അതിൻ്റെ ബട്ടണൊക്കെ റെഡിയാക്കുക. അങ്ങനെ എനിക്ക് ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഒരു ആക്ട്രസിൻ്റെ കാട്ടിലും ഉള്ള ഒരു ലൈഫ് എനിക്ക് ഞാനൊരു സ്കൂൾ ഏജിലും കോളേജ് ഏജിലും ആയിരുന്നു. കുക്കിംഗ് അമ്മയുള്ളപ്പോഴേ ഞാൻ ചെയ്യുമായിരുന്നു. സ്റ്റിച്ചിങ് അമ്മ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു അക്കാഡമിയിൽ പോയി ടൈലറിങ് ഫാഷൻ ഡിസൈനിങ് ഞാൻ പഠിച്ചു. പഠിക്കുമ്പോൾ എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഓൺലി ബിക്കോസ് അമ്മ പഠിച്ചു, അമ്മ പഠിക്കാൻ പറഞ്ഞ്, അമ്മ ഇപ്പോൾ പോയി, അമ്മയുടെ മിഷനുണ്ട്, ഞാൻ അതിൽ തയ്ക്കണം, ഇങ്ങനത്തെ വാശിയിൽ മാത്രം ഞാൻ പഠിക്കാൻ പോയതാ. അവസാനം അതിങ്ങനെ ഒരാൾക്ക് പഠിപ്പിച്ച്, രണ്ടാൾക്ക് പഠിപ്പിച്ച്, അങ്ങനെ 5 people ഓക്കെ ഒരു ക്ലാസ് ആയിട്ട് എടുക്കാം, ഇങ്ങനെ ഒരു തോട്ട്, ഇങ്ങനെ തുടങ്ങിയാണ് ഡി സോഫ്റ്റ് എന്നുള്ളത്. 14, 15, നൗ ഇറ്റ് ഇസ് 19. നൗ ഐ ഹാവ് എ ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആൻഡ് ഇയർലി വി ഹാവ് 2 batches. And it's flooded with admission and students. I'm proud to say that. ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി, അവർക്കൊരു പ്ലാറ്റ്ഫോം ഓഫ് ബിസിനസ് ക്രിയേറ്റ് ചെയ്യാമെന്ന്. അങ്ങനെയായിരുന്നു ഹൗസ് ഓഫ് ഡി സോഫ്റ്റ് എന്നുള്ള ഒരു എക്സിബിഷൻ ചെയ്ത് ഈ ടൈം. ദിസ് ഇയർ ഫസ്റ്റ് ടൈം ഞങ്ങളത് ചെയ്തു. അത് ഞങ്ങളുടെ സ്റ്റാൾസ് ഇട്ടത് മുഴുവൻ ഞങ്ങളുടെ സ്റ്റുഡൻസ് ആയിരുന്നു. മിസ്സസ് സുഹാഷിനി മണിരത്നം ആയിരുന്നു ഇനോഗറേഷൻ. അപ്പൊ യു ആർ എ സണ്ണി പേഴ്സൺ, ഭയങ്കര ഇപ്പോഴും ഇങ്ങനെ ചിരിച്ച് സംസാരിച്ച്. And I'm very proud to say I'm growing old gracefully. Yeah. I'm very happy about it. Actually, എനിക്ക് ഭയങ്കര പ്രായപേടിയൊന്നുമില്ല. എനിക്ക് ലൈക്ക് ലെറ്റ്സ് ഗ്രോ ഓൾഡ്, യാ സോ വാട്ട്. ആക്ച്വലി ഞാൻ കാണുന്ന എങ്ങനെ വെച്ചാൽ എല്ലാ ഏജിലും അതിന് തന്നെ ഒരു ഫണ്ണുണ്ട്. സി 20, ഇറ്റ് ഹാസ് ഇറ്റ്സ് ഓൺ ഫൺ. 30, ഇറ്റ് ഹാസ് ഇറ്റ്സ് ഓൺ ഫൺ. 40, 50, എവറിതിങ് ഹാസ് ഇറ്റ്സ് ഓൺ ഫൺ. സത്യമാണ്. ഐ എം ലൈക്ക് ആക്ച്വലി എൻജോയിങ് മൈ 50. ലൈക്ക് വാട്ട്സ് റോങ്? സോ ഇറ്റ്സ് ലൈക്ക് ദാറ്റ്. എനിക്ക് അങ്ങനെ തോന്നില്ല. ആൻഡ് ഐ ലവ് ഫൺ. And I always like to laugh and, you know, talk to people, communicate. And generally, I don't like negative energy. So I always like to talk things in a very positive way. ഏതായാലും ഐ ലൈക്ക് ടു സേ ഇറ്റ് ഹാപ്പൻ, ഇറ്റ് ഹാപ്പൻ, ഇറ്റ്സ് നൈസ്, അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേരളം മലയാളത്തിനോട് ഒരുപാട് ഇഷ്ടമാണ്, മലയാളി ആക്ടേഴ്സിനോട് ഇഷ്ടമാണ് അല്ലേ, മലയാളം സിനിമകൾ ഇഷ്ടമാണ്, മലയാളത്തിനോട് ഇത്രയും സ്നേഹമാണ്. അതിന് സ്നേഹം വരാൻ വൺ മോർ റീസൺ ഞാൻ പറയണം. എൻ്റെ അമ്മ ജനിച്ച് വളർന്നത് ആലപ്പുഴയിലായിരുന്നു. സോ അമ്മയുടെ അച്ഛനും അമ്മയുടെ വീട്ടിലെ 10 children ആണ് അവർ. പക്ഷെ അവിടുന്ന് കൊച്ചിലെ ഷിഫ്റ്റ് ചെയ്തു. കൊച്ചിലല്ല, അമ്മ കല്യാണം കഴിഞ്ഞിട്ടാണ് ഷിഫ്റ്റ് ചെയ്തത്. ജനിച്ച് വളർന്നതൊക്കെ അമ്മ അവിടെയാണ്, ഞാൻ ജനിച്ചത് ഇവിടെയാണ്. സോ അമ്മ എന്തെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആ കേരളയുടെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഇച്ചിരി അധികമുണ്ട്. സോ വീട്ടിലെ മലയാളം മാഗസിൻസ്, മലയാളം അങ്ങനെയൊക്കെ ആയിരുന്നു അപ്പോഴൊക്കെ. പിന്നെ ഫുഡും കംപ്ലീറ്റ് കേരള ഫുഡായിരുന്നു ഞാൻ കഴിച്ച് വളർന്നത്. So I always eat only, you know, orappam, munniyappam, putt, പിന്നെ പുട്ടും കടല, പുട്ട് വാഴപ്പഴം, യാ ഒരപ്പം ഉണ്ണിയപ്പം, പിന്നെ ഇതെന്താ ഓൾ കേരള അച്ചപ്പം ആൻഡ് എവറിഥിങ്, പഴംപൊരി, പഴം ആവിച്ച പഴം, ഇതൊക്കെ ആയിരുന്നു ഞാൻ ചെറുതിലെ ചെറുപയർ ഇങ്ങനെ വേവിച്ച് അവെല്ലാം ജാഗ്രി ഇട്ട് കഴിക്കുന്നത്. എവറി കേരള ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട് കൊച്ചിലെ മുതൽ. തേങ്ങ അരയ്ക്കാതെ ഒരു കൂട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല എൻ്റെ ലൈഫിൽ. ഞാൻ കല്യാണം കഴിഞ്ഞാണ് ഞാൻ ഇങ്ങനെ ഓ തേങ്ങ അരയ്ക്കാതെ കൂടെ കറി വെക്കുവോ, ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പൊ അവരൊക്കെ പറയും ഇവിടെ ആഘോഷിക്കുവോ? പിന്നെ ഞാൻ എല്ലാ ഫെസ്റ്റിവലും ആഘോഷിക്കും. ഞാൻ ക്രിസ്ത്യനാണ്, എൻ്റെ ഹസ്ബൻഡ് ഹിന്ദു ആണ്. നമ്മുടെ വീട്ടിലെ എല്ലാ ദൈവത്തിൻ്റെ പിക്ചേഴ്സും ഉണ്ട്. സോ വി വർഷിപ്പ് എവറിത്തിങ്. എൻ്റെ മക്കളൊക്കെ ചോദിക്കും, എല്ലാവരും ചോദിക്കുന്നമ്മ എന്തപ്പോൾ ഞാൻ പറയേണ്ടത്, ഇസ് യുവർ യൂണിവേഴ്സൽ, യു സേ യു എൻജോയ് റിലിജൻ ആൻഡ് യു വാണ്ട് ടു ഹാവ് ഫൺ,
ഡോണ്ട് സേ ഐ എം ദിസ് ഐ എം ദാറ്റ് അങ്ങനെ പറയാതെ. സോ എല്ലാ ഫെസ്റ്റും ഞങ്ങൾ പുള്ളിയാർ ചതുർത്തി വിമേ കൊഴുക്കട്ടെ. കൃഷ്ണജയന്തി കൊച്ചിലൊക്കെ എൻ്റെ മോളെ കൊണ്ടുപോയി ഞാൻ ആ മാവിൽ മുക്കിച്ച് നടക്കും നടപ്പിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കൊലു മാത്രമാണ് ഞങ്ങൾ വെക്കാത്തത്, കാരണം എനിക്ക് അതിൻ്റെ ഒരു ഡിസിപ്ലിൻ അറിയാൻ പാടില്ല. അതുകൊണ്ട് ഓണമാണെങ്കിൽ ഡി സോഫ്റ്റിലും വലിയ കോലം ഇടും, താഴെയും പൂ. ടു ഡേയ്സ് ബിഫോർ വിൽ പ്ലാൻ ഏതൊക്കെ കളറൊക്കെ പൂ വാങ്ങിക്കണം, എങ്ങനെയൊക്കെ പിക്ചർ ഇങ്ങനെ വരഞ്ഞിട്ട് പ്ലാൻ ചെയ്യും, എങ്ങനെ എവിടെയാ ഏത് കളർ ഫ്ലവേഴ്സ് ഇടുക. ആൻഡ് വിൽ ഓൾ വെയർ ദി ഓണം സാരി ആൻഡ് വിൽ ടേക്ക് വൺ ഫാമിലി പിക്. ദിസ് ഇസ് റെഗുലർ ആൻഡ് ഐ വിൽ മേക്ക് ദാറ്റ് യുനോ കടലപ്പരിപ്പും ജാഗ്രിയൊക്കെ ഇട്ട് ഒരു തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊരു പായസമല്ലോ, അത് ഞങ്ങളുടെ ഫാമിലി പായസമാണ്, അതുണ്ടാക്കും. പിന്നെ പാലട പായസം ഉണ്ടാക്കും. എൻ്റെ മോൾക്ക് മൂത്ത മോൾക്ക് പരിപ്പൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾക്ക് അതുണ്ടാക്കും. പിന്നെ ഞങ്ങൾ പപ്പടം, ഞങ്ങൾക്ക് തലശ്ശേരിയിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവർ ഫാമിലി മാതിരിയാണ്. വത്സല അങ്കിൾ ആൻഡ് വനജ ആൻറ്റി ആർ ലൈക്ക് കൊച്ചിലെ മുതൽ റിലേറ്റീവ്സ് മാതിരി ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പം നമ്മൾ ഓണം എന്നുള്ളതേ ഞാൻ അറിഞ്ഞത് അവരുടെ വീട്ടിൽ പോയിട്ടാണ്. അവരുടെ വീട്ടിൽ എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം പപ്പടം പഴം കുഴച്ച് തിന്നു, പിന്നെ ഇലയിൽ വെക്കുമ്പോഴേ ഇലയുടെ സൈസ് തന്നെ അത്ര വലുതായിരിക്കും, അതിൽ ഇൽ ലൈക്ക് എവറിഥിങ് ഉണ്ടാവും. സാമ്പാറുണ്ടാവും, അവയിലുണ്ടാവും, വെജിറ്റബിൾസ് ഉണ്ടാവും, ആ ഇഞ്ചിയില്ലേ ഇഞ്ചിപ്പുളി ഉണ്ടാവും, പിന്നെ ചിക്കൻ ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും ഇലയിൽ. രണ്ട് വെറൈറ്റി പായസം ഉണ്ടാവും, എല്ലാം അങ്ങനെ. ഓണം എന്ന് പറഞ്ഞാലേ എനിക്ക് വനജാണ്ടി വത്സല അങ്കിളുടെ വീട്ടു ഫുഡ് കൊച്ചിലെ മുതൽ അങ്ങനെയായിരുന്നു. അമ്മ ആലപ്പുഴക്കാരിയാണ്, അതിപ്പോൾ പറഞ്ഞു മലയാളത്തിനോടുള്ള കണക്ഷൻ. അച്ഛൻ ഡയറക്ടറും കൂടിയായിരുന്നു. യെസ്, അച്ഛൻ എ ബി രാജ് ആൻഡ് കുറേ പടങ്ങൾ എടുത്തിട്ടുണ്ട് മലയാളത്തിൽ. അച്ഛൻ ഇങ്ങനെ നസീർ അങ്കിളുടെ പിക്ചേഴ്സ് ആയിരുന്നു മാക്സിമം, പിന്നെ ലാലേട്ടൻ്റെ പടമും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഓണം ഇസ് വൺ വെരി ലക്ഷണമാണ് തമിഴ് സിനിമ, വെരി ഓസ്പീഷ്യസ് ആൻഡ് എ വെരി നൈസ് കളർഫുൾ ബ്യൂട്ടിഫുൾ ഫെസ്റ്റിവൽ വിത്ത് ലോ. എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് ആൻഡ് ഓണം കുറേ ഫുഡുള്ള ഒരു ഫെസ്റ്റിവലാണ്, സോ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് ഐ റിയലി വിഷ് എവ്രിബഡി ടു ഹാവ് എ വണ്ടർഫുൾ ഓണം ആൻഡ് ഐ റിയലി വോണ്ട് ടു പ്രേ ദാറ്റ് ഇൻ, അതായത് ഇൻ കേരള ഇത്ര ഇയേഴ്സ് ആയിട്ട് ഇല്ലാത്ത ദർ ആർ സം കലാമിറ്റീസ് വിച്ച് ഹാപ്പൻ ഡ്യൂ ടു ദ നേച്ചറിൻ്റെ പ്രോബ്ലംസ്, അത് ഇറ്റ് ഷുഡ് നോട്ട് ഹാപ്പൻ എനി മോർ. ഐ എം റിയലി റിയലി പ്രേയിങ്, കാരണം അത് എവറി ടൈം അത് നടക്കും പിന്നെ ഉടനെ ഓണം വരും, യുനോ ഇറ്റ് ഇഫെക്ട്സ് എ ലോട്ട് ഓഫ് പീപ്പിൾ ദർ. സോ ഐ എം റിയലി പ്രേയിങ് ആൻഡ് എവറി ഇയർ ആഫ്റ്റർ അങ്ങനെ ഒന്നും നടക്കാൻ പാടില്ല ആൻഡ് എവറി ഓണം ഷുഡ് ബി ബെസ്റ്റ് ഓണം ഫോർ ദ ഹയസ്റ്റ് ലെവൽ ടു ദ ലോവസ്റ്റ് ലെവൽ. എവറിബഡി ഷുഡ് സെലിബ്രേറ്റ് ഓണം ദ സെയിം വേ. ഗോഡ് ഷുഡ് ഗിവ് ഓൾ ദ ബ്ലെസ്സിങ്സ് ആൻഡ് നൈസ് തിങ്സ് ടു കേരള. Thank you so much and wish you all the thank best. Thank you so much. Life. Thank you so Be much. Be happy like this always. Yeah. It's God's grace and your blessings. Thank you so much. Thank you so much. Thank you. Yeah.